തീർച്ചയായും പരിശുദ്ധ സഭയുടെ പരമാധ്യക്ഷൻ ഇത് സംബന്ധിച്ച് ആവശ്യമായ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉൾപ്പെടെയുള്ള ആവശ്യമായ വിശദീകരണങ്ങൾ പരിശുദ്ധ ഗാർഹിക ബാബ തിരുമനസ് കൊണ്ട് യുവിക അവസരത്തിൽ നൽകുന്നതായിരിക്കും. ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ മാധ്യമ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് പരിശുദ്ധ ബാബ തിരുമനസിനെ ക്ഷണിച്ചു. പ്രിയപ്പെട്ട മാധ്യമ സഹോദരങ്ങളെ, ഇന്ന് മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു സുഖദാന പെരുന്നാൾ ദിനമാണ്. അത് സെന്റ് തോമസ് ഡേ എന്ന് അതിൽ പറയും, ജൂലൈ 3 എന്നുള്ളത്. ഇന്ന് ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ നിന്ന് ഒരു വിധി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളടക്കം ഏതാണ്ടൊക്കെ എല്ലാവർക്കും ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നേരത്തെ അസോസിയേഷൻ സെക്രട്ടറി ഓർമ്മിച്ചതുപോലെ ഇതിൽ പ്രതീക്ഷിച്ചൊരു വിധിയാണിത്. കാരണം സത്യത്തിൻ്റെ എല്ലാ വഴികളിലും അടിയുറച്ച് നിന്ന് മുന്നോട്ട് പോയിരിക്കുന്ന ഒരു പാരമ്പര്യമാണ് മലങ്കര സഭയ്ക്കുള്ളത്. ആദ്യമായി തന്നെ ദൈവത്തോട് നന്ദി പറയുന്നു. വളരെ ക്ഷമയോടെ ഈ കാര്യങ്ങൾ വിശദീകരിച്ച് സഭയിൽ സമാധാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് പല തവണ ചർച്ചകളും ഒക്കെ നടത്തിയിട്ടുള്ളതാണ്. ചർച്ച നടത്തി ഏതെങ്കിലും തരത്തിലുള്ള സമാധാനത്തിൻ്റെ അരികത്തേക്ക് വരുമ്പോഴും അതിൽ നിന്ന് പിൻവാങ്ങുന്നത് ഞങ്ങളായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ഇപ്പോഴ് സുപ്രീം കോടതിയുടെ വിധി ന്യായത്തില് 1934 ഭരണഘടന സാധുവാണെന്നും മറ്റ് ഒരു ഉടമ്പടിക്കോ മറ്റു വിധത്തിലുള്ള ഏതെങ്കിലും സംഘടനയുടെ നിയമങ്ങൾക്കോ ഒന്നും തന്നെ മലങ്കര സഭയിൽ സ്ഥാനമില്ല, ഇതിന്റെ സ്വത്തുക്കൾക്ക് അവകാശമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴും ആ സഭയിൽ യാക്കോബായ വിഭാഗത്തിലുള്ള ജനങ്ങൾ, വിശ്വാസികൾ ഞങ്ങളുടെ സ്വന്തം സഹോദരങ്ങളാണ്. അവരാരും അന്യരല്ല. ആ ഒരു വികാരം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്, ഇപ്പോഴും ഉള്ളത്. പിന്നെ ഒരുപാട് ചർച്ചകൾ ഇതിനു മുൻപിൽ നടന്നിട്ടുണ്ട്. ഡോക്ടർ പൗലോസ് മാർ ഗ്രിഗോറിയോസ് സിമേനി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ പോലും ചർച്ചകൾ നടന്നിട്ടുണ്ട്. ഈ ചർച്ചകളെല്ലാം തന്നെ അവസാനം വരുമ്പോഴേ വഴുതി പോകുന്നത് അവരുടെ നിസ്സഹകരണം കൊണ്ടായിരുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിന്നെ ഇന്ത്യൻ ജുഡീഷ്യറിയെ ബഹുമാനിക്കാതെ നമുക്കൊരു ഇന്ത്യൻ പൗരൻ എന്ന് പറയാൻ നിവൃത്തിയില്ല. ക്രൈസ്തവ സമൂഹം എന്ന് പറയുന്നത് ഭാരതത്തിൽ വളരെ ചെറിയ ഒരു ശതമാനം മാത്രമേ ഉള്ളൂ എന്നറിയാം. അതുകൊണ്ട് ഭരണഘടന അംഗീകരിക്കുകയും സമാധാനപരമായ വഴികളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ ഈ കലഹം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഏതായിരുന്നാലും മാധ്യമ സുഹൃത്തുക്കളോട് ഞങ്ങളുടെ എല്ലാ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. 2011 അവിടെ ഹൈക്കോടതിയുടെ ഒരു ഓർഡർ വന്നപ്പോൾ കുറച്ച് ദിവസം ആ ഓർഡർ നടത്തി കിട്ടാൻ തക്കവണ്ണം ഇടയാകണം എന്ന് പറഞ്ഞ് ഞാനും അതുപോലെ തന്നെ കണ്ടനാട് വെസ്റ്റ് മദ്രാസ് മദ്രാപോലീസ് സഹകരിയ സിനിമയും 11 ദിവസം അവിടെ ഞങ്ങൾ പിന്നെ നിരാഹാരം അനുഷ്ഠിക്കുകയുണ്ടായി. പക്ഷേ എന്നിട്ടും അത് നടന്നില്ല. എങ്ങനെയാണ് അത് ഞങ്ങൾ അന്ന് എടുത്ത നിലപാടുകൾ ശരിയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിധിന്യായത്തിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് ന്യായവും സത്യവും നീതിയും നിയമവും നിയമങ്ങൾക്ക് വിധേയമല്ലാത്ത ഒരു സഭയ്ക്കോ സംഘടനയ്ക്കോ ദീർഘകാലം നിലനിൽക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നിയമാധിഷ്ഠിതമായ വിധത്തിൽ കൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. ഗവൺമെന്റ് ഈ വിധിന്യായത്തില് നിയമം നടപ്പാക്കി തരുവാൻ തരും എന്നുള്ളൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. അതുകൊണ്ട് എല്ലാ വിശ്വാസികൾക്കും അവിടെ ആരാധനയ്ക്ക് വരുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ഉടമസ്ഥതയുടെ അവകാശവാദം മാത്രം പറയുമ്പോൾ മാത്രമാണ് പ്രയാസമുള്ളത്. ഇങ്ങനെയുള്ള ഉടമസ്ഥത ആർക്കാണ് എന്നുള്ളത് ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത നീതിന്യായ കോടതി വളരെ സ്പഷ്ടമായി അത് പറഞ്ഞിരിക്കുന്നു. അത് ഇത് മുഖാന്തരമായിട്ട് സഭയിൽ സമാധാനം ഉണ്ടാകട്ടെ എന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. ഒരുപാട് പ്രാർത്ഥനയും ഒരുപാട് അധ്വാനവും ഒരുപാട് സഹിഷ്ണുതയും ഒക്കെ ഞങ്ങൾ പുലർത്തിയിട്ടുണ്ട്. ആ വിധത്തിൽ മാത്രമാണ് ഇതിൻ്റെ പിന്നിലൊക്കെ പ്രവർത്തിച്ചിരിക്കുന്നത്. മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാ വിധത്തിലുള്ള
ആദരവും നന്ദിയും അറിയിച്ചു കൊണ്ട് ഞാൻ വാക്കുകൾ ചോദിക്കാം. ആശങ്കയുടെ ആവശ്യമൊന്നുമില്ല. അന്ന് എക്സിക്യൂഷന്റെ വിഷയത്തിലൊന്നും അല്ല ഇപ്പൊ അപ്പീൽ പോയിരിക്കുന്നത്. ഇപ്പൊ അവരാണ് അപ്പീൽ പോയിരിക്കുന്നത്. വളരെ വ്യക്തമായ വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. എക്സിക്യൂട്ടബിൾ ആയിട്ടുള്ള ഓർഡർ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. മറ്റൊരു ഡിക്ലറേഷനെ ആണോ എന്നുള്ള ഒരു സംശയം തർക്കമുണ്ടായിരുന്നു. മലങ്കര ഭദ്രാപുരിതയുടെ അവകാശവും അധികാരവും അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ വ്യക്തമാകുന്ന വിധിയാണ് വിധിന്യായമാണ് ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് വീണ്ടും ഉണ്ടായിരുന്നു. മലങ്കര ഈ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സമാധാന ചർച്ചയ്ക്ക് ഞങ്ങൾ ഇന്ന് തയ്യാറാണ്. നേരത്തെയും വിധികൾ പലതും വന്നുവെങ്കിലും നേരത്തെ പറഞ്ഞു സൂചിപ്പിച്ചതുപോലെ എക്സിക്യൂഷൻ പോസ്റ്റ് എത്തുമ്പോൾ സംഘർഷ അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഈ കോടതി വിധി നടപ്പിലാക്കുന്ന ഒരു സാഹചര്യത്തിലും ഉണ്ടാകുമെന്നൊരു ആശങ്കയുണ്ടോ? നിങ്ങൾക്ക് ആശങ്കയില്ല, കാരണം ഗവൺമെന്റ് അനൌപചാരികമായും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ജുഡീഷ്യറിയെ ബഹുമാനിക്കാതെയോ അനുസരിക്കാതെയോ സമാധാനം ഉണ്ടായിട്ട് കാര്യമില്ല, അത് നിലനിൽക്കുകയില്ല. 1995 സുപ്രീം കോടതിയുടെ വിധിക്ക് അനുസൃതമായി 1934 സഭാ ഭരണഘടനയ്ക്ക് അനുസൃതമായി ഈ വിധി ഈ 34 ഭരണഘടന ഓരോ കോടതി ഉത്തരവുകൾ വരുമ്പോഴും ആവർത്തിച്ച് ഉറപ്പിച്ച് പ്രഖ്യാപിക്കപ്പെടുന്നതാണ് അതിന്റെ ലീഗൽ സ്റ്റാറ്റസ്. ഇന്ന് വീണ്ടും അത് പറഞ്ഞിട്ടുണ്ട്. 34 ഭരണഘടനയ്ക്ക് അനുസൃതമായി 1995 സുപ്രീം കോടതിക്ക് വിധിക്ക് അനുസൃതമായി സഭയിൽ സമാധാനം ഉണ്ടാകുവാൻ തക്കവണ്ണം ആവശ്യമായ നേതൃത്വം പരിശുദ്ധ ബാബാദേവിനി നൽകും. അത്തരത്തിലൊരു ആഹ്വാനമാണ് ബാബാദേവിനി ഇപ്പം നൽകിയിട്ടുള്ളത്. ആരാധനാ സ്വാതന്ത്ര്യം ഹനിക്കുന്നു എന്നുള്ള പൊള്ളയായ വാദം പലപ്പോഴും ശരിയല്ല. ആരാധനാ സ്വാതന്ത്ര്യം ആരെയും ഹനിക്കുന്നില്ല, പക്ഷെ അവിടെ കർമ്മങ്ങൾ നടത്തുകയും അതിന്റെ ഓണർഷിപ്പ് ഉടമസ്ഥാവകാശം തീർന്നതായിട്ട് അവിടെ അച്ഛന്മാരെ നിയമിക്കേണ്ട ആരാണ്, അവിടെയുള്ള അച്ഛന്മാരെ നിയമിക്കപ്പെടുന്ന അച്ഛന്മാർ വ്യവസ്ഥാപിതമായിട്ട് നിയമിക്കപ്പെടുന്ന അച്ഛന്മാർ നടത്തുന്നതായ ശുശ്രൂഷകളിൽ വിശ്വാസികൾക്ക് ആർക്കും ഒന്നും സംബന്ധിക്കില്ല. സഭ എപ്പോഴും സമാധാനത്തിനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. സഭയുടെ വാതിൽ എപ്പോഴും സമാധാനത്തിന് തുറന്നു നിൽക്കുന്നതാണ്. അതിനു വേണ്ടുന്നതായ ചർച്ചകൾ നടത്തുവാനുള്ള ഇനിഷ്യേറ്റീവോ മലങ്കരസഭയുടെ ഭാഗത്തുനിന്ന് തന്നെയാണ് നേരത്തെ ഉണ്ടായിട്ടുള്ളത്. തിരുവേനി സൂചിപ്പിച്ചതുപോലെ പൗലോസ് മാർഗ്രിഗോറിയസ് സെമിയുടെ നേതൃത്വത്തിലൊക്കെ സമാധാന ചർച്ചകൾ നടക്കുന്ന അവസരം ആ ഇനിഷ്യേറ്റീവ് എടുക്കും. പക്ഷെ ആ സമാധാന ചർച്ചയ്ക്ക് ഒരു കണ്ടീഷനും ഇല്ലാതെ ഒരു ചർച്ചയ്ക്ക് ഒക്കത്തില്ല. ചർച്ചയ്ക്ക് ചില ബേസിസ് ഉണ്ടാവണം. ആ ബേസിസിൽ ഒന്നാമത്തേത് 1934 ഭരണഘടന, അത് സുപ്രീം കോടതി വരെ അംഗീകരിച്ചിട്ടുള്ളതാണ്. ദാറ്റ് ഈസ് വൺ ബേസിസ്. അത് കഴിഞ്ഞേച്ച് അതിനെ ആസ്പദമാക്കി ഇരുവിഭാഗവും വളരെ ശക്തമായ വാദപ്രതിവാദങ്ങൾ നടത്തി ഉണ്ടായി വന്നിരിക്കുന്ന കോടതി വിധികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സുപ്രീം കോടതി വിധി. ആ സുപ്രീം കോടതി വിധിയുടെയും 1934 ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ എന്ത് സമാധാനം ഉണ്ടാക്കുവാനായിട്ട് മലങ്കരസഭ തയ്യാറാണ്. അതേപോലെ തന്നെ ഇപ്പോഴും കോലഞ്ചേരി പള്ളിയിലും മറ്റു തർക്കമുള്ള പള്ളികളിലൊക്കെ ഈ മതൃ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആരാധനയ്ക്കായിട്ട് വരുന്നുണ്ട്. അവരെ ആരെയും നിരോധിച്ചിട്ടില്ല. അവർക്കാർക്കും കുർബാന കൊടുക്കാതെ ഇരുന്നിട്ടില്ല. അവരോട് പള്ളി കയറരുതെന്ന് പറഞ്ഞിട്ടില്ല. അവിടെ ഭരണഘടന അനുസരിച്ചിട്ടാണോ നിൽക്കുന്നതെന്ന് അവരോട് ചോദിക്കുക പോലും ചെയ്യുന്നില്ല. കുർബാന അനുഭവിക്കാനായിട്ട് വരുമ്പോൾ ഞങ്ങളൊക്കെ അവർക്ക് കുർബാനകൾ കൊടുക്കുന്നവരാണ്, അവരെ കൂതാശികളിൽ സംബന്ധിക്കുന്നവരാണ്. അവരുടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ യാക്കോബായ ഇടവകയിൽ പെട്ട ആളുകൾ തന്നെ പരിമലയിൽ വന്ന് മാമോദീസ മുക്കണമെന്ന് പറഞ്ഞാൽ അത് അനുവദിച്ചു കൊടുക്കുന്ന പാരമ്പര്യമാണ് മലങ്കര സഭയ്ക്കുള്ളത്. അത് ആ രീതിയിൽ തന്നെ തുടർന്ന് കൊണ്ടുപോകും. ആർക്കും യാതൊരു ആശങ്കയുടെയും ആവശ്യമില്ല. ഈ വിധി പൂർണ്ണമായി സർക്കാർ നടപ്പിലാക്കി തരും, എക്സിക്യൂട്ട് ചെയ്ത് തരുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യും. ഇനി നിയമപരമായ യാതൊരു തീർച്ചയായിട്ടും സുപ്രീം കോടതിയുടെ ഒരു വേർഡിക്ട് നടപ്പിലാക്കി തരേണ്ടത് സർക്കാരിന്റെ ബാധ്യതയാണ്. നമ്മളിപ്പോ നേരെ ചെന്ന് സർക്കാരിനോട് പറയേണ്ട കാര്യമില്ല. അത് സർക്കാരിന്റെ ചുമതലയാണല്ലേ. ഒരു വിധി ഉണ്ടായി കോടതി വിധി, അത് സുപ്രീം കോടതി വിധി ഉണ്ടായി കഴിഞ്ഞാൽ ആ വിധി നടപ്പാക്കുക എന്നുള്ളത് ജനാധിപത്യമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഏത് ഭരണ സ്ഥാപനത്തിന്റെയും ചുമതലയാണ്.
അത് കളക്ടർ മുതൽ അങ്ങ് മുഖ്യമന്ത്രി വരെയുള്ള സ്ഥാപനത്തിലിരിക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ചുമതലയാണ്. അത് അവർ നിർവഹിക്കണം. സത്യം പറഞ്ഞാൽ സത്യം ഇവിടെ ഈ കൈസ സമൂഹം ഇങ്ങനെ കലഹിക്കുന്നതിൽ ഏറ്റവും ദുഃഖിതരാണ്. ഒരു വിദേശ മേധാവിത്വത്തിന്റെ കീഴിൽ ഇവിടെ ഇന്ത്യയിലെ ഒരു ഗ്രൂപ്പ് ഇങ്ങനെ നീക്കുന്നതിലും പ്രയാസമാണ്. കാരണം ദേശീയ സഭയായിട്ടാണ് ഇത് പത്തോമാസിക സ്ഥാപിച്ച് 1498 അതായത് 15th century വരെ ഒരു തർക്കവും ഇവിടെ ഇല്ല. പിന്നീടാണ് വിദേശ മേധാവിത്വം ഇവിടെ വന്നത്. അത് രാഷ്ട്രീയമായിട്ടും ഇന്ത്യയിൽ വന്നത് അങ്ങനെ തന്നെയാണ്. അതിൽ അവരെ മതത്തിൽ കൈകടത്തി ഒരു അവരുടെ വിദേശ സഭയുടെ വിശ്വാസം പോലെ പ്രചരിപ്പിക്കാൻ അത് ശ്രമിച്ചതിൻ്റെ വർത്തമാനം. ദേശീയ സഭ എന്നുള്ളതിനെ കുറിച്ച് യാതൊരു തർക്കവും ഞങ്ങൾക്ക് അതുപോലെ തന്നെ മാർത്തോമാ ശ്രീഹ സ്ഥാപിച്ച സഭയാണെന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് തർക്കമില്ല. അത് അവർക്കും തർക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തർക്കത്തിന് വേണ്ടി തർക്കം പറയുന്നു മാത്രമേ. സംസ്ഥാനത്ത് CPM നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ് ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നുകൂടെ ചോദിക്കുന്നത്, സഭയ്ക്ക് അനുകൂലമായ ഒരു വിധി വന്ന സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ അനുകൂലമായി തന്നെ സർക്കാർ തീരുമാനം നടപ്പിലാക്കി തരും എന്ന് ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നു. സർക്കാർ അന്യായം ഒന്നും ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. സർക്കാർ ന്യായത്തിന്റെ ഭാഗത്തേ നിൽക്കത്തുള്ളൂ, സത്യത്തിന്റെ ഭാഗത്തേ നിൽക്കത്തുള്ളൂ. അതിൽ മൂല്യത്തിന്റെ ആവശ്യമില്ലല്ലോ. പിണറായി വിജയന്റെ ദർശനോട് അക്കാര്യത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. മദ്യനയത്തിന്റെ കാര്യത്തിൽ ഞങ്ങള് പിന്നെ ഒരു ഒരിക്കൽ അദ്ദേഹം ചോദിച്ചത് ക്രൈസ്തവര് പിന്നെ മദ്യം ഉപയോഗിക്കാതിരിക്കാമോ, അതിന് ഉറപ്പ് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എന്ന് പറയുന്നത് പോലെ വിവാദമുള്ള വിഷയങ്ങളില് ഞങ്ങൾ സാധാരണ മലന്തരസഭ മദ്യ നിരോധനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. മദ്യ നിരോധന സമിതിയുടെ സ്ഥാപക നേതാക്കൾ ഒരാൾ പാറക്കലച്ചനൊക്കെ ഉൾപ്പെടെയുള്ള ഒരു ഈ സഭയുടെ അംഗങ്ങളാണ്. മദ്യ നിരോധനത്തിന് പരമാവധി ബോധവൽക്കരണത്തിൽ കൂടി പരമാവധി ഇമ്പോർട്ടൻസ് സഭ നൽകാറുണ്ട്. അതിനെല്ലാ പിന്തുണയും സഭ നൽകിയിരുന്നു. മദ്യം ഉപയോഗിക്കാത്ത അവസ്ഥയിലേക്ക് വരണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പിന്നെ അത് നടപ്പാക്കുന്ന രീതി ഓരോ ഗവൺമെന്റും ഓരോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. താങ്ക് യു വെരി മച്ച്. നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരും നിൽക്കുക നിങ്ങളുടെ എല്ലാ സുന്ദര ദിവസങ്ങളിലും. അല്പം വൈകി വന്നെങ്കിലും അഭാവത്തിൽ ജോണത്തിന് സ്വാഗതം പറഞ്ഞതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഫാദർ ഡോക്ടർ മനോജ് ചരിത്ര പണ്ഡിതനാണ്. സമാജ ചരിത്രത്തിൽ അദ്ദേഹമാണ് ഇപ്പോഴത്തെ വൈദിക ട്രസ്റ്റ് മുൻ വൈദിക ട്രസ്റ്റിയും ഓർത്തഡോക്സ് വൈദിക സെമിനാരിയിലെ പ്രൊഫസറുമാണ് ഫാദർ ഡോക്ടർ ജോൺസ് എബ്രഹാം. ഈ കേസ് സംബന്ധിച്ച് ആദ്യം മുതൽ തന്നെ ഒരു മുന്നണി പ്രവർത്തകനായി തന്നെ വന്നിട്ടുള്ള ആളാണ്. പെട്ടെന്ന് എല്ലാവരും കൂടെ ഒത്തുവന്നു. സഭയിലെല്ലാവർക്കും നന്ദി. നിങ്ങൾ ഇതെങ്ങനെ കൊടുക്കുന്നു എന്നതിനെ കൂടി ആശ്രയിച്ചാണ് ഈ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സഭ വിശ്വാസികൾക്കും പൊതുജനങ്ങൾക്കും ഇതിന്റെ വാർത്ത.